വീഡിയോ കാണുമ്പോൾ നിങ്ങളെല്ലാവരും ഓർക്കും എന്തിനാ എപ്പോഴും ഇതിൻ്റെ വീഡിയോ എടുക്കും. പക്ഷേ ഇതെനിക്ക് എടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ഞാനിങ്ങനെ ഇതിൻ്റെ പേരിങ്ങനെ തപ്പി നടന്നപ്പോഴാണ് ഇന്നത്തെ മനോരമ പത്രത്തിൽ നിന്ന് ഇതിൻ്റെ പേര് കിട്ടുന്നത്. ഇതിൻ്റെ പേരാണ് പാവാടപ്പൂ. പർപ്പിൾ പിങ്ക് കളറുള്ള ഈ പൂവ് ഇത് കിഴങ്ങിൽ നിന്നും തണ്ടിൽ നിന്നുമാണ് ഇതിങ്ങനെ വളർന്നത്. കണ്ടോ, തോടിനോട് ചേർന്ന സാധാരണ കാണുന്നത്. ഇവിടെ മുഴുവൻ നല്ല പോള നിറഞ്ഞു കിടക്കുന്നുണ്ട്. പോളപ്പൂവൊക്കെ അതേ വരുന്നുണ്ട്. ഉണ്ടോ, പോളപ്പൂ. വേറെ ചെടി പൂവൊക്കെ എവിടെയുണ്ട്. അത് വിരിഞ്ഞ് വരുമ്പോൾ ഞാൻ എടുക്കാം കേട്ടോ. നല്ലൊരു ചെടി വളർന്നു വരുന്നുണ്ട് ഈ തോട്ടിനകത്ത് തന്നെ. അപ്പം എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.